ഹായ് ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് റമദാൻ 18 കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ 2 റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് 2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. ശേഷം 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ നമുക്ക് ഒരു ബൗളിൽ എടുത്തിട്ട് കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ചെയ്യുക. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതേപോലെ കോൺഫ്ലവർ ഇട്ടിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. അങ്ങനെയെന്നുണ്ടെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ വനില എസൻസ് ഒരു 1/4 ടീസ്പൂണ് വനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങോട്ട് കട്ടയാവേണ്ട ആവശ്യമില്ല. നമുക്ക് 2 കപ്പ് പാല് അതിൽ 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ അതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ബ്രെഡ് ഇതേപോലെ കട്ട് ചെയ്ത ശേഷം നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മേളിലേക്കായിട്ട് ഈ കോൺഫ്ലവറിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ലെയറായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയറിൽ നല്ലപോലെ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സെക്കൻഡ് ലെയറിൽ നമുക്ക് ഇത്രയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ നല്ലപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു നമുക്ക് ഇതൊരു ബ്രെഡ് പുഡിംഗ് ആണെന്നേ തോന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു പുഡിങ്ങിന്. എന്നിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ പിന്നെയും ബ്രെഡ് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബ്രെഡ് സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതേപോലെ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് അധികം ആവശ്യമില്ല, കുറച്ച് മതി. ഞാനിപ്പോൾ ഉള്ളതുകൊണ്ട് ഒപ്പിച്ച് അങ്ങനെ സെറ്റ് ചെയ്യണം കേട്ടോ. മൊത്തം കവർ ചെയ്ത് കിട്ടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിംഗ് ഒക്കെ ഒഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്കിനി സെറ്റ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഞാനൊരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അത് വിപ്പ് ചെയ്തെടുക്കണം. ബീറ്റർ വെച്ചിട്ട് വിപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഈ ക്രീമിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ശേഷം നമുക്കിത് ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കണേ കേട്ടോ. എന്നിട്ട് ഇനി ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ക്രീമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ലെവൽ ചെയ്ത ശേഷം ഞാൻ കുറച്ച് കൊക്കനട്ട് അതിൻ്റെ മേളിലേക്ക് അങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പിസ്തയും അതേപോലെ തന്നെ ബദാമും ചോപ്പ് ചെയ്തെടുത്തത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാനും നല്ലൊരു ഭംഗിയാണ്. അതേപോലെ തന്നെ ഇടയ്ക്ക് നമുക്കിത് കടിക്കാൻ കിട്ടുന്നതും ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയും കൂടിയാണ്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ല യമ്മി ആയിട്ടുള്ള ഒരു ബ്രെഡ് പുഡിങ്ങാണ്. നമുക്ക് ബ്രെഡ് പുഡിംഗ് ആണെന്നേ തോന്നില്ല, അത്രയും ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് കേട്ടോ ഈ ഒരു പുഡിങ്ങിന്. അപ്പോൾ നമ്മുടെ ആ പുഡിങ് ഇവിടെ റെഡിയായി. ഇനി തണുപ്പിച്ചിട്ട് വേണം നമുക്കിത് കഴിക്കാനായിട്ട്. തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് വരാം. ഈ ക്രീമും അതേപോലെ ബ്രെഡും ഒക്കെ കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ പുഡിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഞാനിത് ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് സ്നാക്ക് ഉണ്ടാക്കണമല്ലോ. എഗ്ഗ് വെച്ചിട്ടൊരു സ്നാക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് സവാള ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. എഗ്ഗ് ബോക്സ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് സവാള നല്ലപോലെ വഴറ്റിയെടുക്കണേണ്. അപ്പോൾ നമ്മുടെ എപ്പോഴത്തെയും താരമായിട്ടുള്ള കട്ട്ലൈറ്റ് അവിടെ കിടന്ന് അങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 2-3 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് അപ്പോൾ ചട്ടിയിൽ തവി വെച്ചിട്ട് നീങ്ങാരണം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ എടുക്കാൻ നേരത്ത്. അപ്പോൾ കൈ പൊള്ളിയിട്ടാണ് ആ ഇളക്കൽ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നിയാവോ. നല്ലപോലെ ചൂടുണ്ടായിരുന്നു, കൈ പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി പേസ്റ്റും അതേപോലെ തന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി പേസ്റ്റും അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2
ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നതാണ്. പിന്നെ ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതാണ് വീണ്ടും പറയാത്തത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഓവറായിട്ട് വഴറ്റി കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ എന്താണ് എഗ് പപ്സ് പോലെയാണല്ലോ ഉണ്ടാക്കണത്, അപ്പോൾ ഓവർ വയറ്റൽ വേണ്ട. അപ്പോൾ നല്ലപോലെ വയറ്റിയെടുത്ത ശേഷം നമുക്ക് ഒരു ഹാഫ് ലെമൺ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നാരങ്ങയിൽ കുരുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് വലിയ കാര്യത്തിൽ നോക്കിയിട്ടൊക്കെയാണ് പീനത്, പക്ഷേ സംഭവം അതിലുണ്ടായിരുന്നു. പിന്നെ അത് എടുത്ത് കളയേണ്ടി വന്നു. എന്നാലും എന്താണ് ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് അങ്ങനെ നാരങ്ങ നീര് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫില്ലിങ് റെഡി. ഇനി ഇതേപോലെ സമൂസ ഷീറ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ ക്രോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ഫില്ലിങ് അതിൻ്റെ മേളിലേക്ക് ഇതേപോലെ നടുക്കായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുട്ട പുഴുങ്ങിയത് ഹാഫ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മൈദപ്പൊടി കലക്കിയതാണിത്, നമുക്ക് എന്താണ് ഇത് ഒട്ടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ അതിൻ്റെ മേളിലേക്കായിട്ട് തേച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തായിട്ടും തന്നെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോന്ന് അതിൻ്റെ മേളിലേക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക. അങ്ങനെ ഇതേപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നോക്കുക എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടാകുന്ന ഗ്യാപ്പുള്ളടത്ത് ഇത് തേച്ച് കൊടുത്താൽ മതി, കുഴപ്പമില്ല. എന്നിട്ട് ഇതേപോലെ കണ്ട ഈ ഒരു ബോക്സ് ഷേപ്പിൽ നമുക്കിത് കിട്ടും. എഗ് ബോക്സ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ബാക്കിയുള്ളത് ഇതേപോലെ ചെയ്തെടുക്കണേണ് കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് ചെയ്തെടുക്കണേണ് കേട്ടോ. ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് അറിയാലോ, ഫ്രൈ ആക്കലാണ്. അപ്പോൾ എല്ലാം തന്നെ ചെയ്തെടുത്തതിന് ശേഷം ഫ്രൈ ആക്കി എടുക്കണേണ് കേട്ടോ. അപ്പോൾ ഓയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് എടുത്തു മാറ്റാം. അപ്പോൾ ഒരു ഇത് കഴിഞ്ഞ് അടുത്തത് ഇട്ട് കൊടുക്കണേണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഞാൻ ഓരോന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വറുത്ത് കോരി എടുക്കണേണ്. അപ്പോൾ നമ്മുടെ എഗ് ബോക്സ് റെഡിയായി. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ പുഡിങ് സെറ്റായാൽ നോക്കണം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതങ്ങോട്ട് എടുത്തിട്ട് കട്ട് ചെയ്യണേണ് കേട്ടോ. അപ്പോൾ ആദ്യം കട്ട് ചെയ്തത് ചീറ്റിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ച് നീങ്ങിയിട്ട് കട്ട് ചെയ്ത് എടുക്കണേണ്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്ത് കിട്ടി. ഇനി നമ്മൾ സെർവ് ചെയ്യണ പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി നല്ല ക്രീമി ടെക്സ്ചറുള്ള ബ്രെഡ് പുഡിങ്ങാണെന്ന് പറയില്ല, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കൊക്കനറ്റും ഇട്ടതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റും കിട്ടും. അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും ഇതേപോലെ നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. ബൈ ബൈ.